ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് സാംസങ്ങിൻ്റെ 7 kg ഇക്കോ ബബിൾ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളെ കുറിച്ചിട്ടാണ്. ഇത് ഇൻവെർട്ടർ വാഷിംഗ് മെഷീനുകളാണ്. 5 സ്റ്റാർ റേറ്റിംഗോട് കൂടി വരുന്ന വാഷിംഗ് മെഷീനുകളാണ്. ഇന്ന് നമുക്ക് ലഭിക്കുന്ന ടോപ്പ് ലോഡ് ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളുടെ കൂട്ടത്തിൽ നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാൻ കഴിയുന്ന കുറച്ച് വാഷിംഗ് മെഷീനുകളിനകത്ത് ഒന്നാണ് ഈ ഒരു സാംസങ്ങിൻ്റെ എക്കോ ബബിൾ ഫുള്ളി ഓട്ടോമാറ്റിക് ഇൻവെർട്ടർ 5 സ്റ്റാർ വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇലക്ട്രോടെക് മലയാളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. ഹോം അപ്ലയൻസുകളുടെ ക്ലാസിഫിക്കേഷനും ഹോം അപ്ലയൻസുകളെ കുറിച്ചുള്ള വിശദീകരണവുമാണ് ഈ ഒരു ചാനലിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാനൊരു ഹോം അപ്ലയൻസിൻ്റെ ടെക്നീഷ്യൻ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്ക് എനിക്കറിയാവുന്ന ഡീറ്റെയിൽസുകളൊക്കെയാണ് കൂടുതലായിട്ടും ഈ ഒരു ചാനലിനകത്തൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഒരു പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോം അപ്ലയൻസുകളെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് ചോദിക്കുകയും ചെയ്യുക. ഈ ഒരു സാംസങ്ങിൻ്റെ ഇക്കോ ബബിൾ മോഡൽ വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ഇൻവെർട്ടർ മോട്ടറുകളാണ് വരുന്നത്. ഡിജിറ്റൽ ഇൻവെർട്ടർ മോട്ടറുകൾ എന്ന് പറഞ്ഞാൽ ഇവ DC കറണ്ടിൽ വേരിയബിൾ സ്പീഡിൽ വർക്ക് ചെയ്യാൻ കഴിയുന്ന മോട്ടറുകളാണ്. ഈ ഒരു മോട്ടറുകളായതുകൊണ്ട് തന്നെ വളരെ എനർജി എഫിഷ്യൻ്റ് ആണ്. അതുപോലെ തന്നെ നോയ്സും വൈബ്രേഷനും എല്ലാം വളരെ കുറവാണ്. ഈ ഒരു സാംസങ്ങിൻ്റെ കമ്പനി അവകാശപ്പെടുന്നത് 73% എനർജി സേവിങ് നമുക്ക് ഈ ഒരു വാഷിംഗ് മെഷീൻ കൊണ്ട് നേടാൻ സാധിക്കുമെന്നാണ്. ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് എക്കോ ബബിൾ ടെക്നോളജി എന്ന് പറയുന്നൊരു ടെക്നോളജി ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഇതിൻ്റെ പൾസറേറ്ററിൻ്റെയും ഡയമണ്ട് ഡ്രമ്മിൻ്റെയും സഹായത്തോടെ ബബിൾസുകൾ രൂപപ്പെടുകയും ഈ ബബിൾസുകളുടെ സഹായത്തിൽ വസ്ത്രങ്ങളുടെ അഴുക്കുകളെ അലിയിച്ച് കളയുന്നു. അതുപോലെ തന്നെ വസ്ത്രങ്ങളിനകത്ത് ചുളുക്കുകളും വസ്ത്രങ്ങൾ ഡാമേജ് ആവാനുള്ള സാധ്യതയും വളരെ കുറയ്ക്കുകയും ചെയ്യുന്നു. അതുകൂടാതെ ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് ഡിറ്റർജൻറ്റ് ഇടുന്ന ഡിറ്റർജൻറ്റ് ബോക്സിനകത്ത് നോർമൽ വാഷിംഗ് മെഷീനിൽ നിന്നും വ്യത്യസ്തമായിട്ട് 2 ചെറിയ റൊട്ടേഷൻ പാർട്സുകൾ കാണുന്നുണ്ട്. നമ്മൾ ഇടുന്ന വാഷിംഗ് മെഷീനുകളെ ഈ വെള്ളം വീഴുന്ന ഫോഴ്സിൽ പതച്ച് ഫുള്ളായിട്ട് തന്നെ നമ്മുടെ ടബിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഇത് സാധിക്കുന്നു. സാധാരണ പണ്ടത്തെ വാഷിംഗ് മെഷീനകത്തൊക്കെ സോപ്പ് പൊടി ഇടുമ്പോൾ അല്ലെങ്കിൽ ലിക്വിഡ് ഇടുമ്പോൾ ഒരു കുറച്ച് ശതമാനത്തോളം ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ വാഷിംഗ് പൗഡർ ഇടുന്ന ബോക്സിനകത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഈ പ്രശ്നങ്ങളൊന്നും ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് വരുന്നില്ല. ഫുള്ളായിട്ട് തന്നെ നമ്മുടെ ലിക്വിഡോ അല്ലെങ്കിൽ വാഷിംഗ് പൗഡറോ കഴിഞ്ഞ് നമ്മുടെ തുണിക്കകത്ത് ടബിനകത്തോട്ട് വീഴുവാൻ വേണ്ടി ഈ ഒരു ടെക്നോളജി സഹായിക്കുന്നു. ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് ഡയമണ്ട് ഡ്രമ്മാണ് വന്നിരിക്കുന്നത്. ഡയമണ്ട് ഡ്രമ്മുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഡ്രമ്മിൻ്റെ ഉപരിതലത്തിൽ ഡയമണ്ടിൻ്റെ ആകൃതിയിലുള്ള ഒരു പ്രൊജക്ഷനുകളാണ് കണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രൊജക്ഷനുകൾ നമ്മുടെ തുണിയും ഈ ഒരു ഡ്രമ്മുമായിട്ടുള്ള കർഷണം കൂട്ടുകയും നമ്മൾ അതിനകത്തുള്ള അഴുക്കിനെ വളരെ പെട്ടെന്ന് ഇളക്കി കളയാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഡ്രമ്മിനകത്ത് തന്നെ വളരെ ചെറിയ ഹോൾസുകളുണ്ട്. ഇത് പ്രത്യേക രീതിയിൽ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഈ ഹോൾസിനകത്തൂടെ വെള്ളം പ്രത്യേക ഫോഴ്സിലേക്ക് തുണിക്കകത്തോട്ട് സ്പ്രേ ചെയ്യുകയും അങ്ങനെയും തുണി വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയും സാധിക്കുന്നു. ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് 9 വാഷിംഗ് പ്രോഗ്രാമുകളാണുള്ളത്. അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് സെൻസിങ് ടെക്നോളജിയും ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് അവൈലബിൾ ആണ്. അതായത് നമ്മൾ തുണി ഇട്ട് കഴിഞ്ഞാൽ എത്ര തുണിയാണ് ഈ വാഷിംഗ് മെഷീൻ എടുത്തത്, ആ വാഷിംഗ് മെഷീനകത്ത് നമ്മൾ ഇട്ടതെന്നുള്ളത് തന്നെ സെൻസ് ചെയ്തിട്ട് ആ ഒരളവിനുള്ള വെള്ളം തന്നെ സെലക്ട് ചെയ്തെടുത്ത് വാഷ് ചെയ്യുന്ന ഒരു രീതിയാണ് ഓട്ടോമാറ്റിക് സെൻസിങ് ടെക്നോളജി എന്ന് പറയുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീൻ 700 RPM-ലാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീൻ സ്പിൻ ചെയ്യുന്ന സമയത്ത് പോലും 65 ഡെസിബിൾ മാത്രമാണ് നോയ്സ് ലെവൽ വരുന്നത്. അതായത് വളരെ കുറഞ്ഞ, അതായത് ഇപ്പോൾ നമുക്ക് വിപണിയിൽ ഇറങ്ങുന്ന ടോപ്പ് ലോഡുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കുറഞ്ഞ നോയ്സിൽ വർക്ക് ചെയ്യുന്ന ഒരു വാഷിംഗ് മെഷീനാണ് ഈ ഒരു സാംസങ്ങിൻ്റെ എക്കോ ബബിൾ വാഷിംഗ് മെഷീനുകൾ എന്ന് പറയുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് ഡബിൾ ഫിൽറ്ററോട് കൂടി വരുന്ന മാജിക് ഫിൽറ്ററാണ് വന്നിരിക്കുന്നത്. ഈ തുണിക്കകത്തുള്ള നൂല്, പിന്ന്, അതേപോലെയൊക്കെ ഉള്ള ചെറിയ ചെറിയ മാലിന്യങ്ങളെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുക. കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യുവാൻ വേണ്ടിയും സാധിക്കുന്നു. അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 1 മണിക്കൂറോ 1 ദിവസമോ കഴിഞ്ഞാൽ കറണ്ട് വരുന്നത് എങ്കിലും ഏത് ഫംഗ്ഷനിലാണോ നിന്നത് ആ ഒരു ഫംഗ്ഷൻ തൊട്ട് തന്നെ റീസ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഓട്ടോ റീസ്റ്റാർട്ട് സിസ്റ്റവും ഈ ഒരു വാഷിംഗ് മെഷീനകത്ത് അവൈലബിൾ ആണ്. ഓട്ടോ ഡയഗ്നോസിസ് സിസ്റ്റവും ഉണ്ട്. അതായത് വാഷിംഗ് മെഷീന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യം നമ്മളെ ഡിസ്പ്ലേക്കകത്ത് നമ്മളെ എഴുതി കാണിക്കുന്നു. ഈ വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആണ് എന്ന് നമുക്ക് എഴുതി കാണിക്കുന്നു. കുറച്ചും കൂടി കൂടിയ മോഡൽ എക്കോ ബബിളിൻ്റെ തന്നെ കുറച്ചും കൂടി കൂടിയ മോഡൽ വൈഫൈ ഉള്ള ടൈപ്പ് ഉണ്ട്. ഈ ടൈപ്പ് മെഷീനകത്ത് നമുക്ക് ഈ ഒരു എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു കംപ്ലൈൻറ്റ് നമ്മുടെ മൊബൈലിലേക്ക് മെസ്സേജ് ആയിട്ടും വരുന്നുണ്ട്. ഈ ഒരു വാഷിംഗ് മെഷീന് 2 വർഷമാണ് ഫുൾ വാറണ്ടി എന്ന് പറയുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ മോട്ടറിന്, ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ ഇൻവെർട്ടർ മോട്ടറിന് 20 വർഷം കമ്പനി വാറണ്ടി നൽകുന്നു. ഈ ഒരു മോട്ടറിൻ്റെ അവർക്കുള്ള വിശ്വാസമാണ് 20 വർഷം അവർ വാറണ്ടി നമുക്ക് നൽകുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ ഇപ്പോഴത്തെ 7 kg ഈ ഒരു വാഷിംഗ് മെഷീന് വില വരുന്നത്
17,700 രൂപയാണ് വരുന്നത്. നമുക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന വളരെ നല്ല ഒരു വാഷിംഗ് മെഷീനാണ് ഈ ഒരു സാംസങ്ങിന്റെ എക്കോ ബബിൾസ് എന്ന് പറയുന്നത്. ഇതോടുകൂടി ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.